ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഹണി ബീ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി അതിലേക്ക് കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും പിന്നെ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഹാഫ് ലെമണിൻ്റെ നീരും പിന്നെ ഒരു മുട്ടയും ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി അരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായി അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മുടെ ചിക്കനെ ഇതുപോലെ മാറ്റിയെടുക്കണം. ഇനി ഒരു അരക്കപ്പ് മൈദപ്പൊടി എടുക്കണം. അതിലോട്ട് യെല്ലോ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെ നന്നായി പരത്തി എടുത്തിട്ട് ഇങ്ങനെ ഓരോ ലൈന് പോലെ മുറിച്ചെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് നന്നായി പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും നന്നായി വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഹണി ബീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.